ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പലാസോ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള നമ്മുടെ തന്നെ പലാസോ പാൻറ്റ് വെച്ച് അതേ മെഷർമെൻറ്റിൽ പുതിയൊരു പാൻറ്റ് കറക്റ്റായിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാലേ മനസ്സിലാവും. ഏറ്റവും സിമ്പിളായ രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് സംശയം എന്തെങ്കിലും തോന്നിയാൽ കമൻ്റ് ചെയ്യുക. 2 മീറ്റർ ക്രൈപ്പ് മെറ്റീരിയലാണ് ഞാൻ ഈ പാൻറ്റിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ 2 മീറ്റർ ക്രൈപ്പാണ് മെറ്റീരിയൽ. ആദ്യം ഈ മെറ്റീരിയൽ 2 മടക്കി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം 2 മടക്കുക. അതിനുശേഷം വീണ്ടും 2 മടക്കിയാൽ 4 മടക്കുന്ന ആ രീതിയിൽ തന്നെ എടുക്കാവുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക, എന്നാലേ മനസ്സിലാവും. ഏറ്റവും സിമ്പിളായ രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം വീതിയുള്ള മെറ്റീരിയൽ തന്നെ വാങ്ങിക്കണം, എന്നാലേ പീസൊന്നും കൊടുക്കാതെ ഏറ്റവും ഈസിയായി ചെയ്യാൻ പറ്റൂ. 4 മടക്കിയതിന് ശേഷം മെറ്റീരിയൽ നന്നായി തടവി കൊടുക്കുക. ഉൾഭാഗത്ത് മടങ്ങി വരുന്ന രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ കട്ടിങ് ചെയ്തതിന് ശേഷം അളവിൽ വ്യത്യാസം കാണും. അതുകൊണ്ട് 2-3 പ്രാവശ്യം നന്നായി ഒന്ന് തടവി നല്ല സ്ട്രൈറ്റായി വെക്കണം മെറ്റീരിയൽ. അതിനുശേഷം നമ്മുടെ മെഷർമെൻറ്റിൻ്റെ പലാസോ പാൻറ്റ് ആ മെറ്റീരിയലിന് മുകളിലായി വെച്ച് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ താഴെ ഭാഗത്ത് 1 ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള അത്ര സ്പേസ് വിട്ടിട്ട് പാൻറ് വെച്ച് കൊടുക്കുക. അത് വീഡിയോയിൽ കറക്റ്റായി കാണിക്കുന്നുണ്ട്. മുകളിൽ ഇലാസ്റ്റിക് മടക്കാനുള്ള വീതിയും താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും സ്പേസ് വിട്ടതിന് ശേഷമാണ് പാൻറ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് 2 താഴെ ഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ ചോക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. 1/2 വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അളവും കൂടി എക്സ്ട്രാ എടുക്കണം. കറക്റ്റ് അതേ പാൻറ്റിൻ്റെ അളവിൽ കട്ട് ചെയ്യരുത്, സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള സ്പേസ് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. മുകൾ ഭാഗത്തും അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക് വരുന്ന ഭാഗത്ത് നല്ല രീതിയിൽ ആ സ്ട്രൈറ്റ് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക് വെച്ചതുകൊണ്ടാണ് അങ്ങനെ ചുരുങ്ങി നിൽക്കുന്നത്. അത് വിടർത്തി നോക്കിയാൽ അത്രമാത്രം സ്പേസ് ഉള്ളതായി കാണാൻ പറ്റും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മുകൾ ഭാഗം സ്ട്രൈറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ പാൻറ്റ് ചുരുങ്ങിയിരിക്കുന്ന അതേ രീതിയിൽ മാർക്ക് ചെയ്യാൻ പാടില്ല. അത് ഇലാസ്റ്റിക് ഇട്ടത് കൊണ്ടാണ് ചുരുങ്ങി നിൽക്കുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, മുഴുവനായി ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ടൈലർ സ്റ്റോക്ക് വെച്ച് തന്നെ മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നല്ല നീറ്റായി മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അതേ ചോക്കാണെങ്കിൽ. എന്നിട്ട് ഇതുപോലെ ആ മാർക്കിൻ്റെ മുകളിലായി കട്ട് ചെയ്ത് കൊടുക്കാം. താഴെ ഭാഗം മുകൾ ഭാഗം കട്ട് ചെയ്യരുത്, അത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗമാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സൈഡ് മാത്രം കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഏറ്റവും സിമ്പിളായ രീതിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. പലാസോ ഏറ്റവും സിമ്പിളായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. തുടക്കക്കാർക്ക് പോലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും ആദ്യം താഴെ ഭാഗം മാർക്ക് ചെയ്തിരിക്കുന്ന ആ 1 ഇഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യാം. വീഡിയോയിൽ കാണുന്നത് പോലെ 1 ഇഞ്ച് വീതിയിൽ ആദ്യം ജസ്റ്റ് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 പ്രാവശ്യം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. 1 സ്റ്റിച്ച് മാത്രം മതിയാവും, 2 സ്റ്റിച്ചൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും സിമ്പിളായ രീതിയാണ് കാണിക്കുന്നത്. 1 സ്റ്റിച്ച് മതിയാവും.
പാൻറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് വീതിയിൽ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, അതിനുശേഷം അതേ വീതിയിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പാൻറ്റിന് രണ്ട് ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഭാഗവും വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, അതിനുശേഷം മുകൾ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ താഴെ ഭാഗത്ത് നിന്നും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ചും അതേപോലെ ഒന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തിരിച്ചും ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ഭാഗം ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നമുക്ക് മുഴുവനായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ വീഡിയോ കാണിക്കുന്നത്. അങ്ങനെ രണ്ട് ഭാഗവും രണ്ട് സൈഡിലായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ഭാഗവും ജോയിൻ ചെയ്യുന്നതാണ് നമുക്ക് അറിയേണ്ടത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണണം. ആദ്യം ഫസ്റ്റ് പാർട്ട് അതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് മറ്റേ ഭാഗവും ഇതുപോലെ തിരിച്ച് വെക്കണം. ആദ്യം നല്ല ഭാഗം കാണുന്ന രീതിയിൽ വെക്കുക, രണ്ടാമത്തെ പീസ് തിരിച്ച് വെക്കുക. ഇതുപോലെ ജോയിൻ ചെയ്ത് വെക്കാം. നീങ്ങിപ്പോവാതിരിക്കാൻ ആദ്യം ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം സെൻറ്ററായിട്ട്. അതിനുശേഷം ആ സൈഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ വെച്ച് കൊടുക്കാം, രണ്ടും ഒരുമിച്ച്. അറേഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും ഒരുമിച്ച് വെക്കണം. ശ്രദ്ധിച്ച് ചെയ്യണം, ബാക്ക് സൈഡിലായി മെറ്റീരിയൽ മടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ലാസ്റ്റ് വരെ ചെയ്തെടുക്കാം. ഇനി അതേ സ്റ്റിച്ചിൽ കൂടി തന്നെ രണ്ടാമതൊരു സ്റ്റിച്ചും കൂടി ചെയ്തു കൊടുക്കാം.
ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പാൻറ് മടക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പാൻറ് തിരിച്ചിട്ടതാണ് ഈ കാണുന്നത്. ഇനി മുകൾ ഭാഗത്ത് ഇലാസ്റ്റിക് പിടിപ്പിക്കുന്നതാണ് കാണാൻ പോകുന്നത്. ഇലാസ്റ്റിക്കിന് വേണ്ടി മടക്കാനുള്ള ഭാഗം ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെയാണ് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത്. 1.5 ഇഞ്ച് വീതിയാണ് മടക്കാൻ വേണ്ടി മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെക്കാനുള്ള ഇലാസ്റ്റിക് ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെക്കണം. മെഷർമെൻറ്റിനടുത്ത് അതേ പാൻറ്റിൻ്റെ രീതിയിലുള്ള ഇലാസ്റ്റിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ആദ്യം ഈ ഇലാസ്റ്റിക് റൗണ്ടിൽ വെച്ച് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. റൗണ്ടായിട്ട് പിടിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, തിരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ച് ചെയ്യണം. ഒരു സ്റ്റിച്ച് അവിടെ ചെയ്ത് കൊടുക്കാം. ഏറ്റവും ഈസിയായി ഇലാസ്റ്റിക് പിടിപ്പിക്കാനുള്ള വീഡിയോയും കൂടിയാണിത്. ഇലാസ്റ്റിക്കിന് ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പാൻറ്റിൻ്റെ മുകൾ ഭാഗത്തായി വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലാണ് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇലാസ്റ്റിക് ആദ്യം റൗണ്ട് വരുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സ്റ്റിച്ച് മുകൾ ഭാഗത്തായി ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം മെറ്റീരിയൽ തിരിച്ച് വെച്ച് ഇലാസ്റ്റിക് അകത്ത് വരുന്ന രീതിയിൽ ഇലാസ്റ്റിക്കിൽ ടച്ച് ചെയ്യാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓരോ ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മെറ്റീരിയൽ വലിച്ച് ബാക്കിലേക്ക് നീക്കി കൊടുക്കാം. കുറച്ച് കുറച്ചായി സ്റ്റിച്ച് ചെയ്ത് പോവാം. അതിന് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്ത് നീഡിലവിടെ നിർത്തിയതിന് ശേഷം മെല്ലെ മെറ്റീരിയൽ ബാക്കിലേക്കും ഇലാസ്റ്റിക് ഫ്രണ്ടിലേക്കും വലിച്ചെടുക്കാം. ഇതുപോലെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം മെല്ലെ വലിച്ചു കൊടുക്കാം. ഓരോ തവണയും അതുപോലെ വലിച്ചു വെച്ചാൽ മെറ്റീരിയൽ കറക്റ്റായി ഇലാസ്റ്റിക്കിൽ പിടിപ്പിക്കാൻ പറ്റും. ഇലാസ്റ്റിക്കിൽ സൂചി കുടുങ്ങാതെ ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഓരോ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് അവസാനം ഇതുപോലെ എടുക്കാം. ഇനി ഇലാസ്റ്റിക് വലിച്ച് മെറ്റീരിയൽ കറക്റ്റാക്കി വെക്കണം. രണ്ട് സൈഡും സെൻറ്റർ കയ്യിൽ പിടിച്ച് ഇലാസ്റ്റിക് വലിച്ചു കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ വലിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും ആ ജോയിൻ്റ് സെൻറ്ററിൽ പിടിച്ച് രണ്ട് സൈഡും ജോയിൻ്റ് സെൻറ്റർ പിടിച്ച് ഇലാസ്റ്റിക് നന്നായി വലിച്ചെടുക്കുക. അതിനുശേഷം സൂചി ഇലാസ്റ്റിക്കിൽ താഴ്ത്തി വെച്ച് കുറച്ച് കുറച്ച് ഭാഗമായി സ്റ്റിച്ച് ചെയ്യാം.
വലിച്ചു പിടിച്ചാണ് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. രണ്ട് സൈഡും ഒരേ രീതിയിൽ നമ്മൾ വലിച്ചു പിടിക്കണം. ഇതുപോലെ അതിനുശേഷം സൂചി താഴ്ത്തി തന്നെ വെക്കണം. സ്റ്റിച്ചിങ് നിർത്തുമ്പോൾ സൂചി താഴ്ന്നു തന്നെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ മെറ്റീരിയൽ മാറിപ്പോകും സൂചിയിൽ നിന്ന്. ഇതുപോലെ ഇതുപോലെ കറക്റ്റായി വലിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് വലിച്ചു പിടിച്ചത് വളരെ നന്നായി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും വലിച്ചു പിടിച്ച് മുഴുവനായും ചെയ്തെടുക്കാം. മടങ്ങിപ്പോകാനോ ചുരുണ്ടുകൂടാനോ സാധ്യതയില്ല ഇതുപോലെ ചെയ്തെടുത്താൽ. അപ്പോൾ നമ്മുടെ പലാസോ പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ഈസിയായ രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. ഏറ്റവും സിമ്പിളായ രീതിയാണ്. എല്ലാവരും മുഴുവനായും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പലാസോയുടെ അതേ അളവിലുള്ള പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കാം.